Hi guys, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് ഒരു സൈക്കിളിന്റെ ടയർ എങ്ങനെ നമ്മൾ റീപ്ലേസ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. നമ്മുടെ പുറകിൽ കിടക്കുന്ന ഈ ഒരു ബൈക്കിന്റെ ടയർ നമ്മൾ റീപ്ലേസ് ചെയ്യണം. അപ്പൊ അതിന് ക്വിക്ക് റിലീസ് അല്ല, സ്പാനർ ഉപയോഗിച്ച് നമുക്ക് റിമൂവ് ചെയ്യണം. ക്വിക്ക് റിലീസ് ആണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് വീല് റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പൊ അത് റിമൂവ് ചെയ്തിട്ട് നമ്മൾ എങ്ങനെ ടയർ എളുപ്പം നമുക്ക് റീപ്ലേസ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പൊ റൈഡ് ഗേസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പൊ നമ്മള് ഈ വീല് അയക്കാൻ പോകണം. നല്ല ടൈറ്റ് ആണോ വീല്? അപ്പൊ വീല് അയച്ചിട്ടുണ്ട്. ഈ വീല് നമ്മൾ ഈ സൈക്കിളിൽ നിന്ന് റിമൂവ് ചെയ്യുന്ന എങ്ങനെയാണ് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേപോലെ തന്നെ വീല് നമ്മള് ഡിറൈലർ കുറച്ച് ബാക്കോട്ട് ആക്കിയിട്ട് ജസ്റ്റ് വീല് വളരെ ആയിട്ട് സിമ്പിൾ ആണ്. നമുക്ക് അറിയാത്തവർക്ക് ഞാൻ ആ ഒരു വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മളെ ടയർ ഊരി എടുത്തിട്ടുണ്ട്. ആദ്യം ഓൾറെഡി ഇതിൽ എയർ ഉണ്ട്. ആദ്യം ജസ്റ്റ് എയർ നമുക്ക് റിമൂവ് ചെയ്യാം. ജസ്റ്റ് 4 സൈഡും ചുറ്റോട്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ ടയർ അവിടെ പിടിച്ചിരിക്കുകയാണെങ്കിൽ റെഡി ആവാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ ഒന്ന് എല്ലാ സൈഡും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് ഈ നെക്ക് വരുന്നില്ലേ, ഈ നെക്ക് വരുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് നമ്മൾ എന്ത് ചെയ്യാം, പക്ഷെ നമ്മൾ കൈ മാത്രം മതി, ടൂളൊന്നും വേണ്ട. പഴയ മോഡൽ സൈക്കിളൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ഒരു ടൂൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ടയർ റിമൂവ് ചെയ്യുക. അതായത് ഇതില് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ലോക്ക് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ റിമൂവ് ചെയ്യുക. ഇപ്പൊ ഡബിൾ വാളിൽ വരുന്നത് ഈ ഒരു ടൂളാണ്. ഡബിൾ വാൾ റിമൊക്കെ ആണെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. പക്ഷെ ഡബിൾ വാൾ റിമിന് അധികം നമ്മൾ ടൂൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇവിടെ നന്നായിട്ട് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ടയർ പുറത്തേക്ക് വരും. ഈ ഒരു റിമ്മിന്ന് പുറത്തേക്ക് വരും. ജസ്റ്റ് ഇങ്ങനെ തന്നെ ഒന്നുകൂടി വലിച്ചാൽ മതി. ഒന്ന് വലിച്ചെടുത്താൽ മതി. സംഭവം സിമ്പിളാണ്. സിമ്പിളായിട്ട് നമുക്ക് ടയർ ഊരിയെടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ ട്യൂബ് എടുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു നെക്ക് ആദ്യം ഊരിയിട്ട് ട്യൂബ് വലിച്ചെടുക്കണം. ഓക്കെ, ട്യൂബ് വലിച്ചെടുക്കുക. അപ്പം നമ്മൾ ട്യൂബ് അയച്ചെടുത്തു. ട്യൂബ് അയച്ചെടുത്തിട്ട് നമ്മൾ ജസ്റ്റ് അതേപോലെ തന്നെ അടിയിലെ ഈ ഒരു ടയറിൻ്റെ അടിച്ചും ഈ റിമ്മ് നമുക്ക് ഇത് ഇത്ര സിമ്പിളാണ്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ടയർ റിമൂവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ടയർ മാറ്റി വെച്ചു. പക്ഷെ നമ്മൾ റിമ്മൊന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഓൾറെഡി നമ്മൾ ട്യൂബ് അയച്ചു, ടയറും അയച്ചു. ഇനിയിപ്പോൾ സപ്പോസ് നമ്മൾ റണ്ണിങ് നമുക്ക് പഞ്ചറൊക്കെ ആണെങ്കിൽ നമ്മൾ ടയർ ഫുള്ളായിട്ട് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് ഈ ട്യൂബ് മാത്രം എടുക്കുക. ട്യൂബ് മാത്രം എടുത്തിട്ട് നമുക്ക് ഏത് ഏരിയയിലാണോ പഞ്ചർ ഉള്ളത് ആ പഞ്ചർ ജസ്റ്റ് എയർ അടിച്ചിട്ട് പഞ്ചർ കിട്ടും. ചെറിയ പഞ്ചറൊക്കെ ആണെങ്കിൽ ബുദ്ധിമുട്ടാവും. എവിടെയെങ്കിലും വെള്ളം ഒക്കെ ഉണ്ടെങ്കിൽ വെള്ളത്തിൽ വെച്ച് നോക്കിയിട്ട് പഞ്ചർ ഇവിടെ കണ്ടുപിടിക്കുക. അത് ജസ്റ്റ് ആ ഒരു ഏരിയ ജസ്റ്റ് ഒന്ന് ഫയൽ ചെയ്തിട്ട് പഞ്ചറിൻ്റെ സ്റ്റിക്കർ ഉണ്ട്, ആ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ഫിറ്റ് ചെയ്യാം. ഓൾറെഡി ഞാൻ പഞ്ചറിൻ്റെ ഒരു വീഡിയോ നമുക്ക് പഞ്ചർ എങ്ങനെ കറക്റ്റ് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിലേക്ക് ടയർ ഫിറ്റ് ചെയ്യണം. ടയർ ഫിറ്റ് ചെയ്യാം. അപ്പോൾ ടയർ ഇവിടെ റെഡിയാണ്. ടയർ നമ്മൾ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ടയറിൽ നമ്മളെ ഡയറക്ഷൻ മാർക്ക് ഉണ്ടാവും. ഇവിടെ കണ്ടോ ഒരു ഡയറക്ഷൻ മാർക്ക്. ഇത് നമ്മൾ ഈ ഡയറക്ഷൻ മാർക്ക് നോക്കിയിട്ട് വേണം നമ്മൾ ഫിറ്റ് ചെയ്യാൻ. അതായത് നമുക്ക് ഫ്രണ്ടിലേക്ക് റോൾ ചെയ്യുന്ന ഭാഗത്തേക്കാണ് ഈ ഒരു ഡയറക്ഷൻ കാണിക്കുന്നത്. ആ ഒരു ഏരിയ നോക്കിയിട്ട് വേണം നമുക്ക് ടയർ ഫിറ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഡയറക്ഷൻ നോക്കിയിട്ട് കറക്റ്റ് ഡയറക്ഷൻ നോക്കിയിട്ട് നമ്മൾ ഇടാൻ പോകണം. കുറച്ച് എക്സ്പീരിയൻസ് ആയിട്ട് നമുക്ക് ഈ ഒരു ത്രെഡ് നോക്കിയാൽ മതി. നമുക്ക് റോൾ ചെയ്യുന്ന ഭാഗം നമുക്ക് ത്രെഡ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഒരു ടയറിൻ്റെ ത്രെഡ് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ ടയർ ഇടാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ എന്ത് ചെയ്യാം, ആദ്യം ടയർ നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. ടയറിൻ്റെ ഈ ഇൻസൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. ഇൻസൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാം. അതിനുശേഷം ടയറിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് ആ ഡയറക്ഷനൊക്കെ നോക്കിയതിന് ശേഷം നമ്മൾ ഒരു ഭാഗം റിമ്മിലേക്ക് ഇറക്കുകയാണ്. ടയർ എന്ത് ചെയ്യാം, ഈ റിമ്മ് ഈ ഒരു അടിഭാഗത്തേക്ക് ഇങ്ങനെ കയറ്റി വെക്കുക. എന്നിട്ട് ഈ ഒരു സൈഡ് ഇങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു ഭാഗം ടയറിൻ്റെ ഒരു ഭാഗം ഈ റിമ്മിലേക്ക് ആയിരിക്കും. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിൽ ട്യൂബ് ഫിറ്റ് ചെയ്യണം. ട്യൂബ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ട്യൂബ് ഫിറ്റ് നമ്മൾ
ഫുള്ള് പിന്നെ എയർ ഔട്ട് ആക്കണ്ട, ഒരു ചെറിയൊരു അളവിൽ എയർ വെക്കുക. എന്നിട്ട് നമ്മളെ നെക്കിന്റെ ആ ഒരു പോർഷനിലേക്ക് ഈ നെക്ക് ഇറക്കി വെക്കുക. ആദ്യം നമ്മളിങ്ങനെ വെച്ചിട്ട് നെക്കിന്റെ ഒരു പോർഷനിലേക്ക് നമ്മൾ നെക്ക് ഇറക്കി വെക്കുക. എന്നിട്ട് ആദ്യം ട്യൂബ് ഇങ്ങനെ പ്രസ് ചെയ്ത് ഉള്ളിൽ കയറ്റുക. അപ്പൊ ട്യൂബ് നമ്മൾ ഉള്ളിൽ പ്രസ് ചെയ്ത് കയറ്റി. എന്നിട്ട് ഈ ഒരു ഭാഗം, ഏത് ഭാഗം, നെക്കിന്റെ ആ ഭാഗം തന്നെ നമുക്ക് തള്ളി വെച്ചാൽ. എന്നിട്ട് ഇതേപോലെ ടയർ പ്രസ് ചെയ്യാം. എന്നിട്ട് ഇതേപോലെ എല്ലാ സൈഡും പ്രസ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു എൻഡിലേക്ക് വരുമ്പോൾ കുറച്ച് ഹാർഡായിരിക്കും, പുതിയ ടയർ ആയതുകൊണ്ട്. അപ്പം പഴയ ടയറാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല, പുതിയ ടയറിന് കുറച്ച് ഹാർഡായിരിക്കും. അപ്പം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് അമർത്തി പിടിച്ചിട്ട് ഒന്ന് വലിച്ചിട്ടാൽ മതി. അപ്പോൾ ഓൾറെഡി നമുക്ക് എയർ ഫില്ല് ചെയ്യാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഇതേമാതിരി ഒന്ന് എല്ലാ ഏരിയ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. പ്രസ് ചെയ്തിട്ട് നമുക്കിനി എയർ ഫില്ല് ചെയ്യാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മള് ടയർ എയർ അടിച്ചിട്ടുണ്ട്. നമ്മൾ ടയറിലേക്ക് ഫിറ്റ് ചെയ്യാൻ പോകണം. ഇതേപോലെ തന്നെ നമ്മൾ ഡ്രൈവർ ബാക്കോട്ട് ആക്കണം, അതിലേക്ക് ഇറക്കി വെക്കണം. അപ്പം ഇനി ടൈറ്റൻ ചെയ്യണം. ഓക്കെ, ഈ ടയർ ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ ഫ്രണ്ട് ടയർ കൂടെ ഫിറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ഈ ഒരു ബൈക്കിന്റെ 2 ടയറും മാറ്റി. അത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ നമ്മള് റൈഡൊക്കെ പോകുന്ന സമയത്ത് മിനിമം ഇപ്പോഴത്തെ വണ്ടിയൊക്കെ ഡബിൾ വാൾ റിമൊക്കെ ഉള്ള വണ്ടിക്ക് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ടയർ റിമൂവ് റീഫിറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ ടൂളൊന്നും ഉപയോഗിക്കാതാണ് ടയർ അയച്ചത്, അതേപോലെ തന്നെ ഫിറ്റ് ചെയ്തു. അപ്പൊ നമ്മള് റണ്ണിങ്ങിലൊക്കെ പഞ്ചർ കൂടി കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ നമ്മള് വീൽ അയച്ചിട്ട് അതിന് ട്യൂബ് പുറത്തെടുത്തിട്ട് നമുക്ക് സുഖമായിട്ട് പഞ്ചർ അടിക്കാനും തിരിച്ച് ഫിറ്റ് ചെയ്യാനൊക്കെ എളുപ്പത്തിൽ പറ്റും. ഇപ്പൊ നമ്മള് ടയർ ഫിറ്റ് ചെയ്യുന്ന റിമൂവ് റീഫിറ്റിംഗ് ആണ് ഇപ്പൊ കണ്ടത്. അപ്പൊ നമ്മള് ഇനി പഞ്ചർ എങ്ങനെ അടയ്ക്കാം, ഇപ്പൊ ട്യൂബ് എടുക്കുന്നത് നിങ്ങൾ കണ്ടു ഓൾറെഡി. പഞ്ചർ എങ്ങനെ നമുക്ക് ഒട്ടിക്കാം എന്നുള്ളതാണ് നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ റൈഡ് കേസിന്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഇറ്റ്സ് മീ സുബി സൈനിങ് ഓഫ്.